പഠിച്ചു വരുമ്പോൾ അറിയേണ്ട രണ്ടെണ്ണമുണ്ട്, അത് പഠിക്കാത്തവന് മാത്രമായി ഇന്ന് കിട്ടുന്നത്. ആ രണ്ടെണ്ണമാണ് വിദ്യാഭ്യാസം കൊടുക്കേണ്ടതെങ്കിൽ ഇന്ന് അധ്യാപകർക്ക് അതറിയില്ല. വിദ്യാർത്ഥി അത് അന്വേഷിക്കുന്നവനല്ല. ജീവിതത്തെ സമീപിക്കുന്ന മുഖങ്ങളിൽ വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്തവൻ അറിയുന്ന മൗലികമായ രണ്ട് കാര്യങ്ങൾ, അതേക്കുറിച്ചൊന്ന്. ഒന്ന്, മണ്ണ് നമ്മൾ സൃഷ്ടിച്ചതല്ല, വെള്ളം നമ്മുടെ സൃഷ്ടിയല്ല, ആകാശവും വായുവും നമ്മുടെ സൃഷ്ടിയല്ല. ഇത് മൗലികമാണല്ലോ. ഈ അഞ്ചെണ്ണം, ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി, ഇവയൊരു മനുഷ്യനും ഞാൻ സൃഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുകയല്ല. അവയുടെ ഭിന്ന ഭിന്ന പ്രാകൃതിക യോജിപ്പ് കൊണ്ടുണ്ടായ ജന്തുജാലങ്ങളും സസ്യജാലങ്ങളും മാനവ സൃഷ്ടിയല്ല. ഇതിനകത്തൊരു ബിന്ദുവായ ഞാനും നിങ്ങളും എത്തുന്നത്. അത്രയും മനസ്സിലായി? അതെ, മനസ്സിലായി. വിമാനവും കൊടയും കലവും തുണിയും ഒക്കെ നമ്മുടെ സൃഷ്ടിയാണ്. അപ്പോൾ ലോകത്ത് മനുഷ്യൻ എന്ന സൃഷ്ടിക്കൊപ്പം മൗലികമായൊരു സൃഷ്ടിയുണ്ട്. അത് മനുഷ്യൻ്റെ യാതൊരു പങ്കുമില്ലാത്ത സൃഷ്ടിയാണ്. താത്വികതയുടെ അപഗ്രഥനങ്ങൾക്കിപ്പുറം ഭൗതികതയുടെ ഇന്നോളമുള്ള പഠനങ്ങളിൽ ഒന്നിനു പോലും മാറ്റിമറിക്കാൻ കഴിയാത്തതോ നിയമിക്കാൻ കഴിയാത്തതോ ആയ മാനവൻ എന്ന പോലെ സൃഷ്ടമായിരിക്കുന്ന ഒരു സൃഷ്ടിചക്രം മാനവനിൽ നിന്നല്ലാതെ ശാസ്ത്രത്തിൻ്റെ സർജന പ്രക്രിയ കൊണ്ടോ മതങ്ങൾ പറയുന്ന ഈശ്വരൻ സൃഷ്ടിച്ചതായോ പ്രപഞ്ചം അങ്ങനെ വന്നുകൂടിയതായോ ഇനി അതൊരു വികാരമായി തീർന്ന് അടക്കയും ചുണ്ണാമ്പും ചേരുമ്പോൾ ചുവപ്പുണ്ടാകുന്നത് പോലെ ഉണ്ടായതായോ അണു പ്രായമായതിൽ നിന്ന് അണു വിഭജനത്തിലൂടെ ഉണ്ടായതായോ അതുമല്ല ശബ്ദത്തിൽ നിന്നുണ്ടായതായോ ഒക്കെയെല്ലാം നമുക്കൊരുപോലെ അങ്ങ് അംഗീകരിച്ചേക്കാം വാദത്തിന് വേണ്ടി. പരിണാമവാദമായാലും ആരംഭവാദമായാലും വിവർത്തവാദമായാലും അജാതവാദമായാലും ഏത് വാദവും നമുക്കിപ്പോൾ അംഗീകരിക്കാം. ഒരു വാദത്തോടും എനിക്ക് വിരോധമൊന്നുമില്ല ഈ കാര്യത്തിൽ. കാരണം ഈ വാദികൾക്കൊക്കെ ഇത് അറിയില്ല എന്നുള്ളതാണ് ഈ വാദത്തിൻ്റെ പൊരുളെന്നുള്ളിടത്തോളം ഇവരെല്ലാം ഒരിടത്താണ്. അറിയില്ലാത്തതാണ് അറിയുന്നതെന്ന് അന്യനോട് പറയാൻ വേണ്ടിയുള്ള ഒരു വെമ്പൽ എന്നുള്ള നിലയിൽ ഇവരുടെ എല്ലാ വാദവും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. പക്ഷേ ഇവരെല്ലാം ഒന്ന് സമ്മതിക്കുന്നുണ്ട്, ഈ സാധനം ഇവർ ഉണ്ടാക്കിയതല്ല, ഇങ്ങനൊന്നുണ്ട്. അത്ര ഇവരെല്ലാം യോജിപ്പിലാണ്, നമുക്കത്ര വേണ്ട. ഈ മൗലിക വസ്തുക്കളിൽ ചിലതെടുത്ത് മണ്ണ് എടുത്ത് ചക്രത്തിൽ വെച്ച് കറക്കി ആകൃതി ഉണ്ടാക്കി ചുട്ട് കുടം ഉണ്ടാക്കും, സ്വർണം കുഴിച്ചെടുത്ത് ഉരുക്കി ആഭരണം ഉണ്ടാക്കും, ഇരുമ്പ് മറ്റ് സാധനങ്ങളൊക്കെ പല രൂപത്തിൽ വളച്ചും തിരിച്ചും അതിനകത്ത് യന്ത്ര സംവിധാനങ്ങൾ ഉണ്ടാക്കിയും വിമാനം ഉണ്ടാക്കുന്നു. ഇതൊക്കെ മാനവ സൃഷ്ടിയാണ്. മാനവ സൃഷ്ടികൾ മാനവ സങ്കല്പത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അവൻ്റെ സൃഷ്ടിയുടെ പൂർണ്ണതയില്ലായ്മയും അതിൻ്റെ തകർച്ചയും വരുത്തുന്ന ഒരു ദുഃഖം മാനവനുണ്ട്. അത് അവനെടുത്ത മൗലിക വസ്തുവായി തന്നെയാണല്ലോ പരിണമിക്കുന്നത് എന്നൊരറിവുണ്ടായാൽ മാത്രമേ ശമിക്കൂ. 100 രൂപ കൊടുത്തൊരു മുണ്ട് വാങ്ങി, പഞ്ഞി നേരത്തെ ഇവിടെ ഉള്ളതാ ചെടിയിൽ, അത് നൂലായി വലിച്ച മനുഷ്യൻ നൂലുകൾ ചേർത്ത് വെച്ച് തോന്നിപ്പിച്ചതായി വസ്ത്രം. ഇത് നൂല് മാത്രമാണ്, ഇത് അഴിച്ചിട്ടാ നൂല് മാത്രമാണ്, ഇത് ഉടുത്താലും നഗ്നത ഭാവനയിൽ കാണും, തർക്കവുമില്ല. ഈ നൂലാണ് വസ്ത്രമെന്ന ഒരറിവുണ്ടായാൽ ഇത് കീറുമ്പോൾ ദുഃഖം ഉണ്ടാവില്ല. നൂലായിരുന്നത് ഇപ്പം നൂലായി, ആ നൂല് പിഞ്ചിയപ്പോൾ പഞ്ഞി തന്നെയായി.
ആ പഞ്ഞി മണ്ണിൽ നിന്ന് ചെടി വലിച്ചെടുത്ത വെള്ളവും വളവുമാണ് പഞ്ഞിയായത്. അത് ദ്രവിച്ചപ്പോൾ വീണ്ടും മണ്ണിൽ വെള്ളവും വളവുമായി. ഈ ഒരറിവുണ്ടെങ്കിൽ ഇവൻ ശാന്തനായിരിക്കും. ഇത് കൃഷിക്കാരന് മാത്രമേ കിട്ടൂ, അവന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതായി അറിവ്. അതായത് ഞാൻ സൃഷ്ടിച്ച സമസ്ത വസ്തുവും എൻ്റെ അമ്മ, അത് മനുഷ്യൻ്റെ മേൽ ഞാനുണ്ടാക്കിയ ഒരു ആരോപണമാണ്. എൻ്റെ അച്ഛൻ വേറൊരു മനുഷ്യൻ്റെ മേൽ ഞാനുണ്ടാക്കിയ ആരോപണമാണ്. എൻ്റെ മകൻ, അതെൻ്റെ മമതയുണ്ടാക്കിയ ഒരു ആരോപണമാണ്. അത് ഞാൻ ജനിച്ചു കഴിഞ്ഞ് ഇത്രാം തീയതി അവൻ ജനിച്ചപ്പം മുതലുള്ള ഒരു ആരോപണമാണ്. അവൻ അതിന് മുമ്പ് എൻ്റെ മകൻ എന്നുള്ള നിലയിലുള്ള അവൻ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ബീജാണ്ഡങ്ങളായിരുന്നു. ആ ബീജം എൻ്റെ മജ്ജയിലെ എൻ്റെ മജ്ജയായിരുന്നു. ആ മജ്ജ അസ്ഥിയായിരുന്നു. അസ്ഥി മാംസമായിരുന്നു. മാംസം മേദസ്സായിരുന്നു. മേദസ് രക്തമായിരുന്നു. രക്തം രസമായിരുന്നു. അതിന് മുമ്പ് അത് ആഹാരമായിരുന്നു. ഞാൻ എവിടെ നിന്നോ കഴിച്ച ആ ആഹാരം ഏതോ ചെടിഭൂമിയിൽ നിന്ന് വലിച്ചെടുത്തതായിരുന്നു. ഇതൊക്കെ ഈ പരിണാമത്തിൻ്റെ ശൃംഖലയിലുള്ളത് മാത്രമാണ്. ഇത് എന്നെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന വ്യക്തമായ ഒരറിവ് പുസ്തകം വായിച്ച് കിട്ടുകയില്ല. ഇതിപ്പോൾ കേട്ടിരുന്ന് പഠിച്ചിട്ട് നാളെ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് ഇരിച്ചാൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് വികാരം വന്ന് മറഞ്ഞു പോവും. വികാര സമയത്ത് സന്യാസിക്ക് ഈ അറിവുണ്ടായിട്ട് കാര്യമില്ല. ആ സമയത്ത് സഹായിക്കാൻ വരികയില്ല. ഇതൊരു ജീവിതാനുഭവമായി വരണമെങ്കിൽ കൃഷിക്കാരനെ വരുള്ളൂ. ഇതൊരു കർഷക മനസ്സിൻ്റെ സംഭാവനയാണ്. ദി സ്കൂളിലെ അക്കാഡമിക് വിദ്യാഭ്യാസത്തിൽ കിട്ടില്ല. ഇത് ആധുനികമെന്ന പേരിൽ സിമെൻ്റ് കൊണ്ട് കുറേ കൊട്ടാരം ഉണ്ടാക്കി ഒരു സ്വാമി അവിടെ ഇരുന്ന് കുറേ ശിഷ്യന്മാരെ ഇതെല്ലാം ഉദാഹരണ സഹിതം പഠിപ്പിച്ചാൽ ഇവന് വേറൊരുത്തനെ പഠിപ്പിക്കാൻ മനസ്സിലാകുമെന്നല്ലാതെ ജീവിതാനുഭവത്തിൽ മനസ്സിലാവില്ല. കാരണം അവൻ പഞ്ഞി എന്താണെന്ന് കണ്ടിട്ടില്ല. അവൻ പഞ്ഞി ഡിക്ഷണറി നോക്കി പഞ്ഞി ഇന്നതാണെന്ന് പിന്നെയും അവൻ വ്യാഖ്യാനിക്കുക. അവൻ പഞ്ഞിയെ വ്യാഖ്യാനിച്ചു കൊടുക്കുക. മനസ്സിലായില്ല. അവന് വസ്ത്രം ഏതാണെന്നറിയില്ല. അവൻ വസ്ത്രം നൂത്തിട്ടില്ല. ആരെങ്കിലും ഉണ്ടാക്കിയത് മേടിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. അതിനിടയിൽ ഒരു വിദ്യാർത്ഥി അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അല്ലാതെ വസ്ത്രം ഉണ്ടാവില്ലേ, നൂല് നൂൽക്കാതെ വസ്ത്രം ഉണ്ടാവില്ലേ, പ്ലാസ്റ്റിക് കൊണ്ടുള്ള വസ്ത്രം ഉണ്ടല്ലോ, അത് നൂത്തതല്ലല്ലോ, അതിനകത്ത് നൂലില്ലല്ലോ, അത് ഉരുക്കിയതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ഞെട്ടിത്തെറിക്കുകയും ചെയ്യും. മറ്റവൻ്റെ ബുദ്ധിയെ വളരെ ശ്ലാഘിച്ചിട്ട് പറയും, ആ ഇത് അന്ന് എഴുതി വെച്ചോ പ്ലാസ്റ്റിക് ഇല്ലായിരുന്നു, അതുകൊണ്ട് അവർക്ക് അത്രയും ബുദ്ധി പോയില്ല, അതുകൊണ്ട് ഇന്ന് അതിനേക്കാൾ അതീതമായ സൃഷ്ടിയുണ്ട്. ഈ സൃഷ്ടിയുടെ രഹസ്യം അവൻ്റെ തലയിൽ കയറുകയില്ല. മനസ്സിലായി എന്ന് വരികയും അപ്പോൾ മൗലിക ചോദനയിൽ അവിടെ ഒന്നേ വഴിയുള്ളൂ, അറിവ്. എന്നാൽ വെയിൽ, ചൂട്, കടുത്ത ചൂട് അനുഭവിക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത തണുപ്പ് അനുഭവിക്കാൻ പറ്റുന്നില്ല. പുതച്ചു മൂടി കിടന്നിട്ടും രജോയി പുതച്ചിട്ടും പിന്നെയും തണുപ്പ് നിൽക്കുകയാണ്. അത് ഇവൻ്റെ സൃഷ്ടിയല്ല. അതിനിവൻ സഹിക്കുകയേ പറ്റുള്ളൂ. എത്ര സഹിക്കുന്നോ അത്രയും അവൻ്റെ ഓജസ് വർദ്ധിക്കും.